കേൾക്കുമ്പോൾ തന്നെ പറഞ്ഞു പുല്ല് ജർമ്മനൊക്കെ ഇവിടെ ചത്രാവേ. ചത്തിട്ടൊന്നും ഇല്ലടാവേ. ഇത് എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഈ ജർമ്മനിലായിട്ട് പഠിക്കാൻ വന്ന മിക്കവരും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് ചൂസ് ചെയ്യാൻ. നിങ്ങൾ പബ്ലിക്കിൽ കയറി നോക്കുക, ലൈഫ് ഒന്നും കൂടി ഈസിയറാണ്. ഈ പ്രൈവറ്റ് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല ജർമ്മനിയിൽ പോയി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പഠിക്കാൻ. ഇപ്പം ഞാൻ UK പഠിച്ച 25 ലക്ഷം രൂപ എനിക്ക് ലോൺ എടുത്തിട്ടാണ് ഞാൻ വന്നത്. ഈ ലോൺ തന്നെ ഇവിടെ പബ്ലിക് അങ്ങനത്തെ ഒരു സാധനം ഇല്ല. അവിടെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എന്നിട്ട് സ്റ്റിൽ പ്രൈവറ്റിൽ ചെന്ന് 25 ലക്ഷം കൊടുത്തിട്ട് പഠിക്കുന്ന വെച്ചാൽ അത് എനിക്കും അത് കണക്ട് ആയില്ല. കാരണം ഇംഗ്ലീഷ് ആണ് നമ്മൾ സംസാരിക്കുന്നത്, നമുക്ക് ഒന്നും കൂടി കംഫർട്ടബിൾ ആണ്. അവിടെ ഇത്രയും കൊടുത്തിട്ട് നമ്മൾ ലാംഗ്വേജും കൂടി പഠിക്കുകയും വേണം. പാർട്ട് ടൈം പോലും കിട്ടത്തില്ല. കുറെ ഇംഗ്ലീഷൊന്നും മിക്കയിടത്തും അവർ അക്സെപ്റ്റ് ചെയ്യാത്ത പോലും ഇല്ല. അവർ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരായിട്ട് ഇടപെടേണ്ടി വരുമ്പോൾ ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് തന്നെ നിങ്ങൾ പഠിക്കുന്നത് ജർമ്മൻ. അപ്പോൾ നാട്ടിൽ A1 ഒക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കാര്യമുള്ളൂ, ഉള്ളത് പറയാലോ. ബുദ്ധിപൂർവ്വം പോയി കഴിഞ്ഞാൽ ഓക്കെ. കുറെ പേരുണ്ട് ഞാൻ ജർമ്മനിയിൽ പോയി ചാടി കയറി ഏതെങ്കിലും ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എടുത്ത് പാർട്ട് ടൈം കിട്ടത്തില്ല, ലാംഗ്വേജും അറിയത്തില്ല, അങ്ങനെ പോരുത്. ഒരു